ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നിങ്ങൾ സാധാരണ നമ്മുടെ ഐഫോണിൻ്റെ ഒറിജിനൽ കേബിളിന് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതായത് നമുക്കറിയാം, ഒറിജിനൽ ബോക്സ് പീസിൽ വരുന്ന കേബിളാണെങ്കിലും പെട്ടെന്ന് തന്നെ കംപ്ലൈൻ്റ് ആവുക, അതുപോലെ തന്നെ ആ ഒരു ചാർജ് ചെയ്യുന്നൊരു ഭാഗം മിക്കവരുടെയും എൻ്റെ തംബ്ലൈന് കണ്ട പോലെ ഉള്ള ഒരവസ്ഥയിലാണ് ഉണ്ടാവുക. പക്ഷേങ്കിൽ എത്തിര അതിൻ്റെ വയറും അതിൻ്റെ ഉള്ളിലുള്ള ഒരു കമ്പികളൊക്കെ പുറത്ത് വന്നാലും ആരും മാറ്റാറില്ല. കാരണം എന്ന് വെച്ചാൽ ഒറിജിനൽ കേബിൾ നമുക്ക് പിന്നെ കിട്ടില്ല. ആ ഒരു വേറൊരു ചാർജർ ഉപയോഗിച്ച് നമ്മുടെ ഫോണ് ചാർജ് ചെയ്താൽ ബാറ്ററി കംപ്ലൈൻറ്റ്, അതുപോലെ തന്നെ ഫോൺ കംപ്ലൈൻ്റ് ആവും എന്ന് വെച്ചിട്ടാണ് അധികം പേരും മാറ്റാത്തത്. എന്നാൽ അങ്ങനെയുള്ളവർക്കാണ് ഈ ഒരു കേബിൾ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ആങ്കറിൻ്റെ പവർ ലൈറ്റിംഗ് എന്ന് പറയുന്ന ഈ ഒരു കേബിൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു പ്രശ്നങ്ങളും മൊബൈൽ ഫോണിന് ഉണ്ടാവില്ല. കാരണം ആങ്കർ എന്ന് പറയുന്നത് ഒരു ബ്രാൻഡഡ് കമ്പനിയാണ്. അതായത് അതിൻ്റെ പ്രൊഡക്റ്റിന് എല്ലാ പ്രൊഡക്റ്റിനും നല്ല പൈസയുണ്ട്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെയാണ് തരുന്നത്. ഇത് നിങ്ങൾക്ക് ഓൺലൈനിൽ വാങ്ങുന്നതാണെങ്കിൽ അവർ 18 മാസം വാറണ്ടി തരുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റേ ഷോപ്പിൽ പോയി വാങ്ങുന്നതാണെങ്കിൽ നിങ്ങൾക്ക് അവർ 1 വർഷം വാറണ്ടി തരും. ഇതിൻ്റെ ഒരു ബോക്സാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്തൊക്കെയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ക്വാളിറ്റി തന്നെയാണ്. വയറ് റബ്ബറും പ്ലാസ്റ്റിക്കും ഉപയോഗിച്ചിട്ടുള്ള ഒരു കേബിളാണിത്. സാധാരണ ഐഫോണിൻ്റെ എന്ന് പറയുന്നത് വെറും റബ്ബർ മാത്രമേ ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അതൊരു കട്ടി കുറഞ്ഞൊരു വയറായതുകൊണ്ടും പെട്ടെന്ന് തന്നെ നമ്മൾ എവിടെയെങ്കിലും കുടുങ്ങിയിട്ടൊക്കെ വലിച്ചാൽ അത് 2 കഷ്ണമായിട്ടാണ് മാറുന്നത്. ആ ഒരു അവസ്ഥയൊന്നുമില്ല ഇതിന്. ഇത് നല്ലൊരു ക്വാളിറ്റിയിൽ തന്നെയാണ് ഇത് ആങ്കർ നിർമ്മിച്ചത്. പിന്നെ ഈ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് ഐഫോണിൻ്റെ നോർമൽ കേബിളുമായിട്ട് കട്ട സ്പീഡിൽ ചാർജ് ഫോണിലേക്ക് വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് ചാർജ് ആരും. ഇത് ബാറ്ററിക്ക് ഒരു പ്രശ്നവുമില്ല. കാരണം എന്ന് വെച്ചാൽ ഈ അഡാപ്റ്ററിൽ നിന്ന് വരുന്ന വോൾട്ടേജ് മാത്രമാണ് ഇതിലൂടെ കടത്തി വിടുന്നത്. പക്ഷേങ്കിൽ എന്തെങ്കിലും തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഒരു ആങ്കറിൻ്റെ കേബിളിന് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഫാസ്റ്റായിട്ട് ചാർജ് ആരും. നിങ്ങൾ വിചാരിക്കും കംപ്ലൈൻ്റ് ആവുമെന്ന്. കംപ്ലൈൻ്റ് ആവില്ല. കാരണം എന്ന് വെച്ചാൽ അഡാപ്റ്ററാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. കേബിളിൻ്റെ ക്വാളിറ്റി ലോക്കൽ കേബിളാണെങ്കിൽ ഒക്കെ കംപ്ലൈൻ്റ് ഒക്കെ വരും. പക്ഷേങ്കിൽ ഈ ഒരു ആങ്കറിൻ്റെ എല്ലാ പ്രൊഡക്റ്റും അവരെ ബോക്സും മേലെ തന്നെ ഐഫോണിന് വേണ്ടിയിട്ടാണ് അവർ സജസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നാട്ടിലൊക്കെ ഈ ഒരു ആങ്കറിൻ്റെ അത്ര പ്രൊഡക്റ്റൊക്കെ കുറവായിട്ടാണ് ഉണ്ടാവുക. കാരണം എന്ന് വെച്ചാൽ ഐഫോണിന് വേണ്ടിയിട്ടാണ് അവരെ പവർ ബാങ്കും കാര്യങ്ങളും എല്ലാം അവർ പ്രൊഡക്റ്റ് സജസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടിലൊക്കെ കിട്ടാൻ ഓൺലൈനിൽ മാത്രമേ കിട്ടൂ, ഷോപ്പിലൊക്കെ ഉണ്ടാവില്ല. ഗൾഫിലൊക്കെ മൊബൈൽ ഷോപ്പുകളിൽ ധാരാളമായിട്ട് ഉണ്ടാവും. പിന്നെ എന്ന് പറയുന്നത് ഈ ഒരു പിന്നിൻ്റെ ഭാഗം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം. ഈ ഒരു സാധാരണ ലോക്കൽ കേബിളൊക്കെ ആണെങ്കിൽ ഈ ഒരു പിന്ന് ഇതിൽ നിന്ന് പോരും. ചിലത് നമ്മൾ നല്ലോണം പ്രസ് ചെയ്തൊക്കെ പിടിച്ചാൽ ഇതങ്ങ് പൊട്ടിപ്പോവും. പക്ഷേങ്കിൽ ഇത് അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഇല്ല. പിന്നെ ഇത് വളക്കുകയൊക്കെ ചെയ്യുമ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു പ്രശ്നങ്ങളും ഇല്ല. പിന്നെ ഇതിൻ്റെ ആ ഒരു പിന്നിൻ്റെ ഭാഗം അതും നല്ലോണം ടൈറ്റായിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു പിന്നെ അവിടെ നിന്ന് പോരുന്നതിനും ആ ഒരു കാര്യത്തിനൊന്നും ഒരു പേടിയും വേണ്ട. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഒരു തവണ ആപ്പിളിൻ്റെ ചാർജർ പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങുക. കാരണം എന്ന് വെച്ചാൽ പിന്നെ നിങ്ങൾ ഒറിജിനൽ ഇത് വാങ്ങുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഒരു അവസ്ഥ തന്നെയാണ് ഉണ്ടാവുക. കാരണം അത്യാവശ്യം നല്ല കോസ്റ്റ് ഉണ്ട് ഒറിജിനൽ ആപ്പിളിൻ്റെ വയറിന്. ഈ ഒരു പ്രൊഡക്റ്റ് ഒരിക്കൽ വാങ്ങിയാൽ നിങ്ങൾക്കിത് ഒരു 2-3 വർഷം ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ആങ്കറിൻ്റെ ഒറിജിനൽ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞ് കോപ്പി വരുന്നുണ്ട്. അത് നിങ്ങൾ ഇതിൻ്റെ മുകളിൽ ഒരു ബാർ കോഡ് കാണും. അത് സ്ക്രാച്ച് ചെയ്തിട്ട് നിങ്ങൾ അത് ആങ്കറിൻ്റെ സൈറ്റിൽ പോയി അത് അടിച്ചെടുത്താൽ കാണിച്ചു തരും ഇത് ഒറിജിനൽ പ്രൊഡക്റ്റ് ആണോ അതോ കോപ്പി ആണോ എന്നൊക്കെ. ഇത് കണ്ടില്ല, ബോക്സുമ്പോൾ തന്നെ ഒരു ഐഫോൺ, ഐപാഡ്, ഐപോഡ് എന്നത് എഴുതിയത്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത് സ്ക്രാച്ച്. ഇവിടെ ഒരു സീരിയൽ നമ്പർ ഉണ്ടാവും. ഇത് അവരെ സൈറ്റിൽ പോയാൽ അവരെ സീരിയൽ നമ്പർ അടിക്കേണ്ട ഒരു കോളം ഉണ്ടാവും. അത് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഒറിജിനൽ ആണോ എന്ന്, അവരെ പ്രൊഡക്റ്റ് ആണോ എന്ന് മനസ്സിലാക്കാൻ പറ്റും.
20 മില്യൺ യൂസേഴ്സ് ഉണ്ട് എന്നാണ് ഒക്കെ ബോക്സുമേലൊക്കെ എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ 18 മാസം വാറണ്ടി. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ചോദിച്ചാൽ മതി, ഞാൻ അതിന് ആൻസർ ആയിട്ട് തരും. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.